നമസ്കാരം. യുഎഇയുടെ പല ഭാഗങ്ങളിലും വീശിയടിച്ച് പൊടിക്കാറ്റ്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സർവീസുകളെ അടക്കം പൊടിക്കാറ്റ് കാര്യമായി ബാധിച്ചു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുള്ള ചില സർവീസുകൾ ആശയക്കുഴപ്പത്തിലേക്കും പോയി. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ട 10 വിമാനങ്ങൾ ദുബായ് വേൾഡ് സെൻട്രൽ വിമാനത്താവളത്തിലേക്കും അടുത്തുള്ള മറ്റ് വിമാനത്താവളങ്ങളിലേക്കും വഴിതിരിച്ചു വിട്ടു. ദുബായിലും അബുദാബിയിലും അതിശക്തമായ പൊടിക്കാറ്റ് ഇന്നലെ മുഴുവൻ അനുഭവപ്പെട്ടു. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെയും അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെയും ദൂരക്കാഴ്ച 500 മീറ്ററിൽ താഴെയായി കുറഞ്ഞുവെന്ന് യുഎഇയിലെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സർവീസുകൾ താളം തെറ്റുന്നത് കുറയ്ക്കാനും എത്രയും വേഗം സാധാരണ നിലയിലുള്ള പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനുമായി ബന്ധപ്പെട്ട എല്ലാവരുമായും ചേർന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ഖേദിക്കുന്നുവെന്നും ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം അധികൃതർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം മോശം കാലാവസ്ഥ കാരണം തങ്ങളുടെ ചില വിമാന സർവീസുകൾ വൈകിയതായി വിമാന കമ്പനിയായ ഫ്ലൈ ദുബായും അറിയിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും മോശം കാലാവസ്ഥ കാരണം തങ്ങളുടെ ഉപഭോക്താക്കൾ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾക്ക് ക്ഷമ പറയുന്നുവെന്നും ഫ്ലൈ ദുബായ് വക്താവ് അറിയിച്ചു.